Hi, pressure grade do it Malayalam Saga. In the Namachi, the current bone, they are toy train and a ton. About the Che the Tillade, Namala could chit, Oyakika and the drinks in the canis, Pepsi or Sana, Pangala Zadran, Red Bull, the Walla can, a Kavachite, other recycle che that the turn and Namada toy train, Tivan Diamalunda get the Trelato. Apo Angranam Kadiche that can the Ganda, Apopori in the video can detect. നമ്മുടെ ട്രെയിൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഇതുപോലത്തെ ഡുവൽ ഷാഫ്റ്റ് മോട്ടർ ഗിയർ മോട്ടർ പിന്നെ ഇതുപോലെ ഐസ് സ്റ്റിക്ക് രണ്ടെണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഐസ് സ്റ്റിക്ക് നമ്മുടെ ഗിയർ മോട്ടറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഗം ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നമുക്ക് അടുത്ത ഐസിൻ്റെ സ്റ്റിക്കും കൂടി ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഐസിൻ്റെ സ്റ്റിക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്രം വെക്കാനാണ്. അപ്പോൾ ഈ ഒരു ഐസിൻ്റെ സ്റ്റിക്കൊന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് സ്റ്റേ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് 7up അല്ല ഇത് പെപ്സിയാണ്, പെപ്സിൻ്റെ ക്യാൻ എടുക്കുക. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ട്രെയിനിന് ചക്രം വീലുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ടോപ്പ് ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്തിട്ട് പ്ലസ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊരു വീലിൻ്റെ പോലെ കിട്ടും. കറക്റ്റ് സെൻറ്ററിൽ നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഗിയർ മോട്ടറിൻ്റെ ഷാഫ്റ്റിലേക്ക് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ടൂത്ത് പിക്കോ ചെമ്മീൻ സ്റ്റിക്കിലൊക്കെ നമ്മുടെ വീല് സെറ്റ് ചെയ്തിട്ട് ഇവിടേക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ അങ്ങോട്ട് അപ്പോൾ ഇതുപോലെ 2 വീല് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ നമ്മൾ ഹോൾസ് ഇട്ട് എടുത്തിട്ടുണ്ട് കറക്റ്റ് ഭാഗത്തായിട്ട്. ഇത് നമ്മുടെ ഒരു എൻജിൻ്റെ ഭാഗമാണ്, നമ്മുടെ ട്രെയിനിൻ്റെ എൻജിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ 3 സെറ്റ്, ടോട്ടൽ 6 വീലാണ് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതുപോലെ 6 വീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു ബോക്സ്, നമ്മുടെ എൻജിൻ്റെ ബോക്സ് പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തതാണ് ഐസിൻ്റെ സ്റ്റിക്ക്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ ഡ്രിങ്ക്സിൻ്റെ കാൻ്റെ ഷീറ്റ് ഇങ്ങനെ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഒരു ബോക്സ് പോലെ ഒട്ടിച്ചെടുക്കുക. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫുള്ള് 7up അല്ല തെറ്റിപ്പോവാണ് പെപ്സിയുടെ ക്യാനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ എൻജിൻ്റെ ലുക്ക് കിട്ടിയിട്ടില്ലേ നമ്മുടെ ട്രെയിനിൻ്റെ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു പുകക്കോയിലും മോഡലിൽ ഹോളിട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യാം. അല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ കത്തിച്ചിട്ട് കൊടുത്താൽ നമുക്ക് പുകഞ്ഞ് വരുന്ന കാണാൻ പറ്റും. ചെറിയ രീതിയിൽ സ്മോക്ക് വന്നാണ്ട് ഇങ്ങനെ നമ്മുടെ ട്രെയിൻ ഓടും. അപ്പോൾ ഒരു ഒറിജിനാലിറ്റി കിട്ടും. അങ്ങനെ നമ്മുടെ പുകക്കോയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ബോഗികൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും നമ്മുടെ ക്യാനാണ് എടുത്തിട്ടുള്ളത്. ഓരോ ക്യാൻ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ചെറിയ സ്ട്രോ ഒട്ടിച്ച് കൊടുക്കുക. സ്ട്രോയുടെ പീസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഇതുപോലത്തെ സ്റ്റിക്ക് കയറ്റി വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ വീലുണ്ടാക്കിയെടുത്തിട്ട് 2 വീല് സെറ്റ് ചെയ്താൽ മതിയോ. അങ്ങനെ ഇതുപോലെ 3 ബോഗികളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് ബോഗികൾ അങ്ങനെയാണ് ഇതിൽ എൻജിൻ ഭാഗമായിട്ട് സെറ്റ് ചെയ്യുന്നത് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് എൻജിൻ ഭാഗമായിട്ട് നമ്മുടെ ബോഗികൾ സെറ്റ് ചെയ്യാൻ ഇതുപോലുള്ള സേഫ്റ്റി പിന്നുകൾ ഇതുപോലെ ബെൻഡ് ചെയ്തെടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് കൊളത്തിയിട്ടേ അവിടെ അങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പെപ്സി തീവണ്ടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഓടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യണം. അപ്പോൾ 9 വോൾട്ട് ബാറ്ററി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ കണക്ടറും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്വിച്ചും കടത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്യുക അതിൻ്റെ ബോക്സിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സ്വിച്ച് വെച്ചാൽ അല്ല ബാറ്ററി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഓടുന്ന കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഓടുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് നമ്മുടെ ചകിരിത്തുപ്പൊക്കെ അതൊക്കെ കത്തിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ സ്മോക്ക് വരുന്നത് കാണാൻ പറ്റും. പ്രേക്ഷകരെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടോയ് ട്രെയിൻ ഉണ്ടാക്കുന്നതും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ സംഭവം സിമ്പിളാണ്. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റായിട്ട് കിടക്കുന്ന വസ്തുക്കളിൽ നിന്നാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. വെറുതെ അങ്ങനെ കൊതുകൊക്കെ കെട്ടിക്കിടക്കുന്ന കൊതുകൊക്കെ മുട്ടയിട്ട് പെരുകുന്ന സാധനമൊക്കെ ആണല്ലോ ഈ ക്യാൻ. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വേസ്റ്റായിട്ട് കിടക്കുന്ന സാധനമല്ലേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വീണ്ടും കാണാം.